Good morning. All of you says good morning. Good morning. എല്ലാവരും പറയുന്നില്ലേ? ആ പറയുന്നുണ്ട്. Now we are going to study about between number. Between number കുറച്ച് മുൻപ് ചേച്ചി പറഞ്ഞു തന്നു, ഒന്നും കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. Between number എന്താണെന്നുള്ളത്. Between എന്ന് പറഞ്ഞാൽ എന്താ? ഇടയിൽ. ഇടയിൽ വരുന്ന സംഖ്യ ഏതാണ് എന്നാണ് ചോദ്യം. അപ്പം ഇടയിൽ വരുന്ന സംഖ്യ കാണണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യാന്നാ നാൾ പറഞ്ഞു തന്നത് ചേച്ചി? ആദ്യം പറഞ്ഞ സംഖ്യയുടെ തൊട്ടപ്പുറത്തുള്ള സംഖ്യ ഏതാണേ നോക്കണ്ടുള്ളൂ. ഇപ്പൊ 5-7 ഇടയ്ക്ക് ഏതാണ്, ബിറ്റ്വീൻ നമ്പർ ഏതാണ് ചോദിച്ചാൽ 5 കഴിഞ്ഞാൽ ഏതാന്ന് ചിന്തിച്ചാൽ മതി. 5 കഴിഞ്ഞാൽ നെക്സ്റ്റ് ഏതാണ്, 5 ആഫ്റ്റർ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. 5 കഴിഞ്ഞാൽ വരുന്നതാണ് 5-7 ഇടയ്ക്കുള്ള സംഖ്യ. അപ്പൊ 6. 5-7 ബിറ്റ്വീൻ ആയി വരുന്ന സംഖ്യയാണ് 6. 5 കഴിഞ്ഞാൽ ഏതാണ് അടുത്തത്? 6. അതുപോലെ തന്നെ നോക്കൂ, 2, 4 കൊടുത്തിട്ടുണ്ട്. 2-4 കൊടുത്തിട്ടുണ്ട്. 2 കഴിഞ്ഞാൽ അടുത്തത് ഏതാണ്? 3. 2-4 ബിറ്റ്വീൻ 3. ഇതേതാണ്? 4-6. 4-6 ബിറ്റ്വീൻ ഏതാണ്? 5. 8-10 ഏതാണ്? 9. അതുപോലെ അടുത്തത് ഏതാണ്? 5-7-6. 1-3-2-7-9-8. അപ്പോൾ ഓരോന്നിൻ്റെയും ബിറ്റ്വീൻ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ അക്കത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള അക്കം ഏതാണെന്ന് നോക്കിയാൽ മതി. 5-7 ഇടയ്ക്കുള്ളത് ഏതാന്ന് ചോദിച്ചാൽ 6 പറയണമെങ്കിൽ എന്ത് വേണം? 5 കഴിഞ്ഞാൽ 6 നമുക്കറിയണം. 10-12 ഇടയ്ക്ക് ഏതാണ് ചോദിച്ചാൽ ഏതാണ് പറയുക? 11 എന്ന് പറയണമെങ്കിൽ 10 കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ളത് ഏതാണ്? 11. അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. തൊട്ടപ്പുറത്തുള്ള സംഖ്യ ഏതാണെന്ന്, അക്കം ഏതാണെന്ന് മനസ്സിലാക്കിയാൽ ബിറ്റ്വീൻ നമ്പർ കിട്ടും. അത് അതിൻ്റെ ആഫ്റ്റർ നമ്പറും ആയി. അപ്പോൾ 5 ആഫ്റ്റർ ആയി 6. 5-7 ബിറ്റ്വീൻ 6 ആണ്. അത്രയേ ഉള്ളൂ മനസ്സിലാക്കാൻ. 22 വരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു. ഇനി അടുത്തത് ചെയ്യാനുള്ളത് 23. ഈ ബീഡ്സ് എണ്ണണം, എന്നിട്ട് 23 എന്ന് എഴുതണം, കളറും ചെയ്യണം. 24 ബീഡ്സ് എണ്ണണം, 24 എന്ന് എണ്ണണം, എഴുതണം, കളറും ചെയ്യണം. അതുപോലെ തന്നെ 25 എന്ന് എഴുതണം, എണ്ണണം, എഴുതണം, പറയണം, എഴുതണം, അതുപോലെ തന്നെ കളറിങ്ങും ഉണ്ട് 25. നെക്സ്റ്റ് എന്താണ്? ഇവിടെ ഒരു ചിത്രം പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചറിന് ശരിയായി യോജിപ്പിക്കണം. ഈ സീക്വൻസ് ശരിയായി, നമ്പർ സീക്വൻസ് ശരിയായ വിധത്തിൽ യോജിപ്പിച്ചതിന് ശേഷം അപ്പം ഇവിടെ ഒരു പിക്ചർ തെളിഞ്ഞു വരും. പിക്ചറിൻ്റെ മുഴുവൻ രൂപം ഉണ്ടായിരിക്കും. എന്നിട്ട് ഈ പിക്ചർ എന്ത് ചെയ്യണം? കളർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല കളർ ചെയ്യണം. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇതുവരെ ഈ ആഴ്ച ചെയ്യാനുള്ളത്. നമുക്കിനി 2 മാസമേ ഉള്ളൂ. അപ്പം നമുക്ക് 50 വരെ ആവണം. അപ്പം 25 വരെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം നിങ്ങൾ. 23, 24, 25 എഴുതണം. ഇത് യോജിപ്പിച്ചിട്ട് കളറും ചെയ്യണം. അതുപോലെ തന്നെ നമുക്കൊരു നമ്പർ റേം ചൊല്ലിയാലോ. ഒരു നമ്പർ റേമും കൂടി ചൊല്ലാം അല്ലേ. ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്കൊരു നമ്പർ റേമും കൂടി ചൊല്ലാം. എല്ലാവരും ശ്രദ്ധിച്ച് ചൊല്ലണം. സിമ്പിളായിട്ടുള്ള ഒരു പാട്ടാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കണ ഒരു റൈമാണ്. 1 little, 2 little, 3 little children. എല്ലാവരും ചൊല്ലൂ. 1 little, 2 little, 3 little children. 4 little, 5 little, 6 little children. 7 little, 8 little, 9 little children. 10 little Indian boys. 10 little Indian boys. ഒന്നും കൂടി ചൊല്ലാം. 1 little, 2 little, 3 little children. 4 little, 5 little, 6 little children. 7 little, 8 little, 9 little children. 10 little Indian boys. 10 little Indian boys. സിമ്പിളായിട്ടുള്ളൊരു റൈമാണ്, നമ്പർ റൈമാണ്. 10 വരെയുള്ള നമ്പർ തെറ്റാതെ നിങ്ങൾക്ക് ഓർഡറിൽ എണ്ണിയിട്ട് ചൊല്ലാനുള്ളൊരു റൈമാണ് ഈ നമ്പർ റൈം. അപ്പോൾ അത് നിങ്ങൾ ചൊല്ലിയിട്ട് ചേച്ചിക്ക് കേൾപ്പിച്ചു തരണം. താങ്ക് യു.